हरेष्णा माताजी हरेष्णा ഞാൻ പറഞ്ഞ हरे കേൾക്കുന്നുണ്ടോ? हरे कृष्ण प्रभु जी। हरे कृष्ण प्रणाम। ഹരേഷ്ണ പ്രണാം. प्रभु जी ഞാൻ ട്രാവലിംഗ് ആണ് പ്രഭു ജി. ഞാനും എനിക്കും വീഡിയോ ഓൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാനും. ഹരേഷ്ണ ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടോ? കേക്കുന്നുണ്ട് പ്രഭു ജി, കേക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട് അല്ലേ? അത് നമ്മുടെ ഇന്ന് ഏത് അധ്യായമാണെന്ന് ഓർമ്മയുണ്ടോ? അധ്യായം 5 അല്ലേ? അഞ്ചാണ്. എന്റെ ഓർമ്മയിൽ 5 തന്നെയാ. 5-ൽ എത്രാമത്തെ ശ്ലോകം വരെ എടുത്തെന്ന് ഓർമ്മയുണ്ടോ? കൊണ്ടുവന്നിട്ടില്ല, ബുക്ക് എടുക്കാൻ പറ്റുന്നതാ. അതെ, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ഏത് ശ്ലോകം വരെ എടുത്തെന്ന്? ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം 6th അധ്യായം 4ാമത്തെ ശ്ലോകം. ഹരേഷ്ണ 4ാമത്തെ ശ്ലോകം അല്ലേ? 4ാമത്തെ ശ്ലോകം. 5-ാം അധ്യായം 6ാമത്തെ അധ്യായം. 6ാം അധ്യായം. അതെ പ്രഭു. ഹരേഷ്ണ, അപ്പൊ ഞാൻ അതില് ലൈവ് ഇട്ട് ഞാനൊന്ന് ലൈവ് സ്റ്റോപ്പ് ചെയ്തോട്ടെ, 2ാമത്തെ ലൈവ് ഇടാം. അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാത്തവര് ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാം. 2ാമത്തെ ലൈവ് ഇടാം. ഒരു സെക്കൻഡ്. ഞാൻ ഇതിട്ട് പോയി.